ഞാനും രണ്ടാമത് കയറിയതാ. അത് ഞാൻ ലീവ് ചെയ്ത എല്ലാവരും പോകും മാതാജി. അതാണ് അത് അവര് അറിയാതെ ലീവായതായിരിക്കും കഴിഞ്ഞൂന്ന് വിചാരിച്ചിട്ട്. ഇല്ലില്ല മാതാജി ഉം, ഞാൻ ഓഫ് ചെയ്തപ്പോ ആ, ഓട്ടോമാറ്റിക് ആയിട്ട് പോയതെല്ലാരും. അതെ അതെ. അപ്പൊ രണ്ടാമത് ആരും ജോയിൻ ആയിട്ടില്ല. ഞാനും രണ്ടാമത് കയറിയത്. 51 പേരുണ്ടായിരുന്നു, ഇപ്പൊ ആ 36 ആ പേരായി. അവര് രണ്ടാമത് റീജോയിൻ ലീവ് ആവുമ്പോ ചെയ്തിട്ടാവില്ല. അങ്ങനെയൊക്കെ പ്രോബ്ലം. വാട്സപ്പ് ഗ്രൂപ്പിൽ എഴുതിക്കോളൂ ഇപ്പൊ മാതാജി. സ്ക്രീൻ വരുന്നുണ്ട് മാതാജി. വോയിസ് അറിയണില്ല. സ്ക്രീൻ വരുന്നുണ്ട്. ശബ്ദം ഇപ്പൊ ശരിയാവുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. കൊറേ ശബ്ദം ശരിയാവുന്നുണ്ട്. ജൂലി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഗ്രൂപ്പിലിട്ടോളൂ വീണ്ടും. ഇട്ടോളാം. അതെ അതെ. ക്ലിയർ ആവുന്നില്ല. സൗണ്ട് ബ്രേക്ക് ആവണ്ട് ഇപ്പോഴും. ക്ലിയർ ആവുന്നില്ല. മാതാജി സൗണ്ട് ബ്രേക്ക് ആണ്. ക്ലിയർ ആവുന്നില്ല മാതാജി. ബ്രേക്ക് ആവുന്നുണ്ട് മാതാജി. നെറ്റ് വീണ്ടും സൗണ്ട് ബ്രേക്ക് ആവുകയാണല്ലോ മാതാജി. അതെ അല്ലേ? എന്നാ പിന്നെ എന്താ ചെയ്യ? അതൊക്കെ ക്ലിയർ ആണ്. എന്നാ പിന്നെ എന്താ ചെയ്യാ? അതൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. അത് ശരി. ക്ലാസ് എടുക്കുമ്പോഴാണ് ക്ലിയർ ആവാത്തത്. കഷ്ടം. ഭഗവാൻ പരീക്ഷിക്കാണോ മാതാജി? അത്ര തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ. നെറ്റൊക്കെ എല്ലായിടത്തും സ്റ്റേബിൾ അല്ലാത്തത്. കേക്കാം മാതാജി, കുറച്ച് വിട്ട് കേക്കാം. ആവശ്യമില്ലാത്തതൊക്കെ കേൾക്കാം അല്ലേ? ആവശ്യമുള്ളതാ കേൾക്കാത്ത അല്ലേ? മാതാജി ഇന്ന് ഭക്തി യോഗമാണ് ക്ലാസ്, അതുകൊണ്ട് ഭക്തി എന്താ? ഇന്ന് ഭക്തി യോഗമാണ് ക്ലാസ്, അതുകൊണ്ട് ഭക്തി ഇങ്ങോട്ട് പോയില്ലാന്ന്. ബ്രേക്ക് ആവണം സൗണ്ട് എല്ലാം. അതെ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ ഇരിക്കാൻ പറ്റണം അല്ലേ? ഭഗവാനെ തന്നെ സ്മരിച്ച് ഭഗവാനിൽ ബുദ്ധിയെ ഉറപ്പിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റണം. അങ്ങനെ ചെയ്താല് ഭഗവാനിൽ തന്നെ നമുക്ക് വാഴാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ച്. എപ്പോഴും ഭഗവാനെ ചിന്തിക്കണം അല്ലെ? രാഗാനുഗ ഭക്തി എന്ന് പറയാ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും അപൂർവമായിട്ടുള്ളതുമായിട്ടുള്ള ആ ഭക്തിയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഭക്തിപൂർവ്വം ഒഴുകിയിരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധമാണ് ഉള്ളത്. അയാളുടെ നില പിന്നെ അതീന്ദ്രിയമാണ് അല്ലെ? ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിലല്ല അയാളുള്ളത്, അതീന്ദ്രിയതയിലാ, സ്പിരിച്വൽ പ്ലാറ്റ്ഫോം. ഭക്തൻ ജീവിക്കുന്നത് ഭൗതികതയിലല്ല, കൃഷ്ണനിലാണ്. അല്ലാത്തവർക്ക് ഇതെങ്ങനെയാ സംഭവിക്കണേന്ന് അറിയില്ല. പ്രസാദം കഴിക്കുമ്പോ നമ്മള് പരിശുദ്ധരാവുന്നുണ്ട്. ഗോപന്മാര് ഭഗവാന്റെ ചുറ്റും ഇരുന്നിട്ട് ഭഗവത് ലീലകളെ ആസ്വദിക്കുക അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കണ്ടത് അല്ലേ? ഭഗവത് ലീലകളൊക്കെ ഭഗവാന്റെ കൂടെ ഇരുന്ന് കളിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഗോപന്മാര്. 9ാമത്തെ ശ്ലോകം. അധചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിത്യാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്കു കഴിയുന്നില്ലെങ്കിൽ
ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. പറയാണ് ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധനത്തെ ജയിച്ചവൻ. അപ്പോ പല പല മാർഗങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്തണം, ബുദ്ധിയെ എന്നിൽ വ്യാപരിപ്പിക്കണം എന്ന് പറഞ്ഞു. അതിനെ ബുദ്ധിയോഗം എന്നാ പറയാ. പല മാർഗങ്ങൾ പറഞ്ഞു തരികയാണ് ഭഗവാൻ. അപ്പോ പല മനുഷ്യരിൽ തന്നെ പല മനോമണ്ഡലങ്ങളുടെ നില മാറ്റമുള്ളവരുണ്ട് അല്ലെ, വ്യത്യസ്തത ഉള്ളവരുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും യോജിക്കുന്ന തരത്തിൽ ഒരേ ഒരു മാർഗത്തിലൂടെ വരൂ എന്നല്ല ഭഗവാൻ പറയണേ, പല മാർഗം ഓപ്റ്റ് ചെയ്യാം. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ബുദ്ധിയോഗം, എപ്പോഴും ബുദ്ധിയെ ഭഗവാനിൽ വ്യാപരിപ്പിക്കണം. അങ്ങനെ അൺസ്റ്റേബിൾ എന്ന് എഴുതി കാണിക്കുന്നു, കണക്ഷൻ അൺസ്റ്റേബിൾ ആണ് എന്ന് എഴുതി കാണിക്കുന്നു. അങ്ങനെ ബുദ്ധിയോഗം പറഞ്ഞു. ഇപ്പൊ ഇവിടെ എന്താ പറയണേ ഇതില്, അങ്ങനെ ബുദ്ധി എപ്പോഴും നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുക. ബ്രേക്ക് ആവുന്നുണ്ട് അല്ലേ? അപ്പോ ബ്രേക്ക് ആവുന്നുണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിലെ ഭൂകം പറഞ്ഞു. അപ്പോ എന്താ പറയാ, അനന്യഭക്തി, അതായത് പ്യുവർ ഡിവോഷൻ ആണ് പറയണത്. ഭൗതിക ജീവിതത്തില് സുഖഭോഗങ്ങളിലൊക്കെ മുഴുകിയിട്ട് ഇന്ദ്രിയങ്ങള് അശുദ്ധമായവരാ കൂടുതൽ. ഭക്തി യോഗം കൊണ്ട് അവയെ ശുദ്ധീകരിക്കാം. എന്നിട്ടോ ശുദ്ധി വന്നാല് അവയെ ഭഗവാനുമായി ബന്ധപ്പെടുത്താം. ഏതൊരാളുടെ ഹൃദയത്തിലും ഈശ്വരനോടുള്ള പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്, കൃഷ്ണപ്രേമം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തുക, സാധനാ ഭക്തി ചെയ്യുക, യമനിയമങ്ങൾ പാലിക്കുക, ജപം ചെയ്യുക, നേരം സ്നാനം ചെയ്യുക, പൂജ, ശാസ്ത്ര പഠനം, അങ്ങനെ സാധനാഭക്തി, അതാണ് ഭക്തിയോഗം എന്ന്. ആദ്യം ബുദ്ധിയോഗത്തിലൂടെ എന്നെ പ്രാപിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഭക്തിയോഗം പറഞ്ഞു. ഇത് 9ാം ശ്ലോകത്തിൽ ഭക്തിയോഗമാണ് പറഞ്ഞത്. ഇനി 10ാമത്തേല് അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളൊന്നും ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും പരിപൂർണതയിലെത്താം എന്ന് പറയാണ്. അപ്പോ ഇതിവിടെ കാണിച്ചിരിക്കുന്നത് ആൽഫ്രഡ് ഫോർഡ് ആണ്. ഫോർഡ് കാർ കമ്പനിയുടെ ഓണറാണ്. അദ്ദേഹം ഇപ്പൊ നമ്മളുടെ ഇസ്കോന്റെ ഡിവോട്ടിയാണ്. അംബരീഷ് പ്രഭു എന്ന പേര്. അദ്ദേഹമാണ് മായാപൂരിലുള്ള വേൾഡ്സ് ലാർജസ്റ്റ് ടെമ്പിൾ ആണ് നമ്മുടെ മായാപൂരിലുള്ള ഇസ്കോൺ ടെമ്പിള്. ആ ടെമ്പിളിന്റെ പകുതി ഫണ്ടും അദ്ദേഹമാണ് ദാനം ചെയ്തത്. അതെ, അതുപോലെ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം നമുക്ക്, അങ്ങനെയും പരിപൂർണതയിൽ എത്താം. അതൊരു വഴിയാണ് എന്ന് പറയാണ്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിയില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് കിട്ടുന്ന അതുണ്ടല്ലോ, അത് ഭഗവാനായിക്കൊണ്ട്, ഭഗവത് സേവനത്തിനായിക്കൊണ്ട് ദാനം ചെയ്യാം. പിന്നെയോ സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത അതിനായി ചെലവാക്കാവുന്നതാണ്. എങ്കിലും കുറച്ചൊരു അംശമെങ്കിലും ഭഗവാൻ സേവനത്തിനായിട്ടുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പോ 3ാമത്തെയാണ് ഇപ്പൊ പറഞ്ഞത്. ബുദ്ധിയോഗം പറഞ്ഞു, ഭക്തിയോഗം പറഞ്ഞു, കർമ്മയോഗം പറഞ്ഞു. കർമ്മത്തിലൂടെ ആ പ്രവർത്തനത്തിന്റെ ഫലം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു അല്ലെ. പല പല സേവകൾ ചെയ്യാവുന്നതാണ്. 11ാമത്തെ ശ്ലോകം. ആദൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത
സർവകർമ്മഫലത്യാഗം തത കുര്യതാത്മവാൻ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി ശ്രമിക്കുക. പറയാണ്, ഇനി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോട് കൂടി പ്രവർത്തിക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിക്കുക. എന്നിട്ട് ആത്മം അതിലൂടെയും പരിപൂർണതയിലെത്താം എന്ന്. കൃഷ്ണാവബോധ പ്രവർത്തനം സാധ്യമല്ല എന്നുണ്ടെങ്കിൽ തന്റെ പ്രവൃത്തികളുടെ ഫലങ്ങളെല്ലാം ഏതെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. സ്വകർമ്മ ഫലത്യാഗം കൊണ്ട് മനഃശുദ്ധി ഉണ്ടാവും. നിഷ്കാമ കർമ്മയോഗം ആണത്. ദാനധർമാദികളൊക്കെ ചെയ്യുക. അങ്ങനെ 12ാമത്തെ ശ്ലോകം. ഫലത്യാഗാചാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കൂ. കർമ്മഫലങ്ങളെ ത്യജിക്കാൻ ത്യാഗത്തെ മനഃശാന്തി ലഭിക്കും. അപ്പൊ പറയാണ്, ഇനിയിപ്പോ ഈ പറഞ്ഞ വഴികളൊന്നും ഫോളോ ചെയ്യാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ജ്ഞാനം ആർജിക്കുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സമ്പാദിക്കുക, അറിവ് സമ്പാദിക്കുക. ജ്ഞാനത്തിനേക്കാളും ശ്രേഷ്ഠം ധ്യാനമാണ്. അപ്പൊ ധ്യാനത്തിലൂടെയും പരിപൂർണതയിലെത്താം. ധ്യാനത്തിനേക്കാളും വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. നമ്മള് കർമ്മഫലങ്ങളൊക്കെ ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക. ഇവിടെ പഴക്കച്ചവടക്കാരിയുടെ കഥ നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ. അവർക്ക് ഉണ്ടായിരുന്നതൊക്കെ ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചു അല്ലെ. ഭഗവാൻ തിരിച്ചും അവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. അങ്ങനെ ത്യാഗത്താലാണ് നമുക്ക് മനഃശാന്തി ലഭിക്കുള്ളൂ എന്ന്. അപ്പൊ കർമ്മഫല ജ്ഞാനാർജനം 4ാമത്തെ അല്ലെ. 4ാമത് പറഞ്ഞു ജ്ഞാനാർജനം. സ്വകർമ്മ ഫലത്യാഗം കഴിഞ്ഞിട്ട് ജ്ഞാനാർജനം. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാൻ സാധിക്കാത്തവര് ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. തന്റെ സ്വരൂപം എന്താണെന്ന് അപ്പൊ അറിയാൻ കഴിയും. നമ്മൾ ആരാ? നമ്മുടെ മൂലസ്വരൂപം ഭഗവത് ദാസനാണ് എന്നുള്ളതാണ്. ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. ധ്യാനത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പറ്റും അല്ലെ. അങ്ങനെ മാർഗങ്ങൾ പലത് പറഞ്ഞു തരാണ്. ഇനി ഭക്തിയിലേക്ക് പരിപൂർണതയിലേക്ക് എത്താനുള്ള മാർഗങ്ങളാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറഞ്ഞത്. ഇനി 13, 14 തൊട്ട് ഭക്തന് വേണ്ട യോഗ്യതകൾ പറയും. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവ നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. പറയാണ്, ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാവാൻ ഉള്ള യോഗ്യതകള്, ഒരു ഭക്തന് വേണ്ട യോഗ്യതകളാ പറയണത്. മാത്സര്യം ഉണ്ടാവരുത്, മത്സരം വേണ്ട. എല്ലാ ജീവസത്തകൾക്ക് സുഹൃത്തായിട്ട് ഇരിക്കുക. ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാണ്ടിരിക്കുക. ഇവിടെ കാണുന്നതൊക്കെ എന്റെ വീട്, എന്റെ ധനം, എന്റെ പദവി, അങ്ങനെയല്ല. ഭഗവാന്റെ കൃപ കൊണ്ട് അല്ലേ, ഭഗവാന്റേതാണ് എല്ലാം എന്നുള്ള ആ ബോധം ഉണ്ടാവുക. സുഖദുഃഖങ്ങളില് സമനില കൈക്കൊള്ളുക എന്ന് വെച്ചാ ദ്വന്ദ്വ അതീതനാവുക. സുഖം വന്നാ വല്ലാണ്ട് തുള്ളിച്ചാടുക, ദുഃഖം വന്നാ തകർന്നു പോവുക, അങ്ങനെയല്ല. എല്ലാം സമഭാവനയോടെ എടുക്കുക. അങ്ങനെ ക്ഷമാശാലിയാവുക, സദാ സംതൃപ്തനായിട്ട് നിയന്ത്രിതാത്മാവായും ഇരിക്കുക. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാനെ ഏറ്റവും പ്രിയങ്കരൻ. അപ്പോ എന്താ പറയണേ, ഇനിയും പറയുന്നുണ്ട്. ഭഗവാന്റെ പ്രിയ ഭക്തനാവാൻ നമുക്ക് മാർഗങ്ങൾ പലതുണ്ട്, അതാ പറഞ്ഞു തരണേ. അപ്പൊ ഇവിടെ പറഞ്ഞു, ഇനി ഒരു വിശുദ്ധ ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല അല്ലെ. ആരിലും ഈർഷ്യാലു ആവില്ല. അയാൾക്ക് ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ് എന്നേ വിചാരിക്കുള്ളൂ.
എത്ര കടുത്ത ക്ലേശമായാലും ശാന്തനും സ്വസ്ഥനുമായിട്ട് ഇരിക്കാൻ പറ്റും. ഭക്തൻ ശരീരത്തെ എന്റേതാണെന്നോ താനായിട്ടോ ഒന്നും കാണില്ല. ഭഗവത് കാരുണ്യത്താൽ എന്ത് ലഭിച്ചോ അതില് സംതൃപ്തനുമായിരിക്കും. അപ്പോ ഭക്തന് വേണ്ട യോഗ്യതകൾ പറയാണ്. ഇനിയോ 15ാമത്തെ ശ്ലോകത്തിലോ യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷഭയോദ്വഗൈർമുക്തോ യസ ച മേ പ്രിയ. ഇവിടെ കാണിച്ചിട്ടുള്ളത് നമുക്കറിയാലേ. സുദാമ കുചേലൻ ഭഗവാനെ കാണാൻ വരുന്നതാണ് അല്ലേ? അത് നമുക്കറിയാം. ഹരേ കൃഷ്ണ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവൻ. അപ്പോ ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ഒരു ആശങ്കയോ ഭയമോ അസന്തുഷ്ടിയോ ഒന്നും ഉണ്ടാവില്ല. അയാൾ ആർക്കും യാതൊരു ബുദ്ധിമുട്ടും കൊടുക്കില്ല. മറ്റുള്ളവർ അയാളെ വിഷമിപ്പിച്ചാലും ഒരു കുലുക്കം ഉണ്ടാവില്ല. എല്ലാവിധ ക്ഷോഭങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും ഒക്കെ അതീതനായിട്ടുള്ള ആ ഒരു ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയാണ്. അപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ പ്രിയ ഭക്തനാവുക എന്നുള്ളതാണ് ഇവിടെ വിവരിക്കുന്നത്. ഇവിടെ പിക്ചറിൽ നോക്കൂ. ഇവിടെ ചിത്രകേതു എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറെ കാലം 10,000 ഭാര്യമാരുണ്ടായിരുന്നു എന്നൊക്കെയാ പറയാ. 10,000 ഒന്നും ഇല്ലെങ്കിലും അസംഖ്യം ഉണ്ടായിരുന്നു എന്ന് കരുതാം. അങ്ങനെ അദ്ദേഹം കുട്ടികളില്ലാതെ വന്ന വേളയില് തപസ്യ ചെയ്യാണ്. അങ്ങനെ അങ്കിരമുനി വന്നിട്ട് വരം നൽകി. അങ്ങനെ ഒരു 1ാമത്തെ ഭാര്യയില് ഒരു പുത്രൻ ഉണ്ടായി. അങ്ങനെ രാജാവിന് ആ ഭാര്യയോടായി വലിയ സ്നേഹം കുഞ്ഞുണ്ടായതിനു ശേഷം. അപ്പൊ മറ്റു ഭാര്യമാർക്കൊക്കെ അസൂയ. അങ്ങനെ കുഞ്ഞിന് വിഷം നൽകി. അങ്ങനെ വിഷം നൽകി കുഞ്ഞു മരിക്കില്ലേ? അപ്പോ രാജാവിന് ദുഃഖം താങ്ങാനായില്ല. അങ്ങനെ അങ്കിരമുനി വന്നു. അപ്പൊ അങ്കിരമുനി പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതാണ് അങ്ങേക്ക് പുത്രഭാഗ്യം ഇല്ല. പിന്നെ അങ്ങയുടെ ആ ശാഠ്യം കാരണം ഞാൻ പിന്നെ അത് വരം തന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മുനിയൊക്കെ വന്നു. അങ്ങനെ ഈ സങ്കടം മാറാനായിട്ട് ഈ പുത്രൻ മരിച്ചില്ലേ, ആ ജീവനെ തിരിച്ചു വിളിച്ചു പുത്രന്റെ. അങ്ങനെ പറഞ്ഞു, ഈ ജീവനോട് പറയാണ്, ഈ ചിത്രകേതു രാജ നിന്റെ അച്ഛനല്ലേ, അദ്ദേഹത്തിന്റെ ദുഃഖം കാണുന്നില്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ ഈ ജീവൻ ചോദിക്കാണ്, ഇത് ഏത് ജന്മത്തിലെ അച്ഛനാണ് എൻ്റെ? അപ്പോ എനിക്ക് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കണോ, ഇത് ഏത് ജന്മത്തിലെ അച്ഛനെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയാണ്. അപ്പോ ആ ചിത്രകേതു രാജാവിന് മനസ്സിലായി എൻ്റെ കർമ്മഫലമാണ് എന്ന്. അങ്ങനെ സങ്കടം ഒതുക്കി. വലിയ ഭക്തനാണ് അദ്ദേഹം. അങ്ങനെ ഒരു വേള ഒരു ദിനം ചിത്രകേതു വിമാനത്തിൽ ഇങ്ങനെ ഭാര്യമാരൊത്ത് പോകുമ്പോൾ കൈലാസത്തിലെ പരമശിവൻ പാർവതീദേവിയെ മടിയിൽ ഇരുത്തിയിട്ട് വൈഷ്ണവർക്ക് ഭഗവത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇവിടെ പിക്ചറിൽ കാണുന്നുണ്ട് അല്ലേ? പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ചിത്രകേതു ഇത് കണ്ടിട്ട് പെട്ടെന്ന് ചിരിച്ചു. എല്ലാവരും കേട്ടു. അപ്പൊ പാർവതീദേവിക്ക് കോപം. അങ്ങനെ ശപിച്ചു. എന്തിനാ ചിരിച്ചത്? ഒരു ആത്മജ്ഞാനം പകർന്നു കൊടുക്കുന്ന ആ പരമശിവൻ പാർവതീദേവിയെ നാരീഭോഗം ചെയ്തുകൊണ്ടാണ് ഇത് അധ്യാത്മജ്ഞാനം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടാ ചിരിച്ചത്, കളിയാക്കി. അപ്പൊ പാർവതീദേവി ശപിച്ചു, നീ ഒരു അസുരനായി പോകട്ടെ എന്ന് ശപിച്ചു. പക്ഷേ ആ ഭക്തനായിട്ടുള്ള ചിത്രകേതുവിന് ഒരു വിഷമവും ഉണ്ടായില്ല. അമ്മേ, ഞാൻ ആ ശാപം സ്വീകരിക്കുന്നു എന്ന് ചിത്രകേതു പറഞ്ഞു. അങ്ങനെ വൃത്രാസുരനായി മാറി. ആ ജന്മം അദ്ദേഹം ഭക്തിയോടെ കഴിഞ്ഞ് പിന്നെ ഭഗവത് ധാമത്തിലെത്തി എന്നുള്ള കഥയാണ് ഇവിടെ. അപ്പൊ ഭക്തരെ ആര് പ്രകോപിപ്പിച്ചാലും ക്ലേശങ്ങൾ കൊടുത്താലും അവർക്ക് ഒരു ഭാവഭേദം ഉണ്ടാവില്ല അല്ലെ? അവരതൊക്കെ സഹിക്കും ക്ഷമാപൂർവം. 16 അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്താ പറയണേ? ഈ കർമ്മക്രമങ്ങൾ അതിനെയൊന്നും ആശ്രയിക്കാതെ
അപ്പൊ പണത്തിനായിട്ട് യത്നിക്കില്ല. ഈശ്വര കാരുണ്യത്താല് ധനം ലഭിച്ചാൽ അയാൾക്ക് അതുകൊണ്ട് ഒരു ഇളക്കവും ഉണ്ടാവില്ല. എല്ലാ ഉപാധികൾക്കും അതീതനായിട്ടുള്ള ആളാണ്. വേദനകളൊന്നും ഉണ്ടാവില്ല. ഭഗവാൻ ഇഷ്ടമുള്ള പ്രവൃത്തി ചെയ്യുക, അത്രയേ ഉള്ളൂ. ഫലകാംക്ഷയൊന്നും ഉണ്ടാവില്ല. എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ആ ഒരു വിശ്വാസം. അങ്ങനെയുള്ള ഒരു കർമ്മക്രമങ്ങളെ ആശ്രയിക്കാതെ വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ അങ്ങനെയുള്ള ഭക്തൻ ഫലകാംക്ഷയില്ലാണ്ട് അല്ലെ, ഭഗവാനില് പൂർണ്ണ വിശ്വാസമുണ്ട്. ഏത് ആപത്ഘട്ടത്തിലും ഭഗവാൻ എന്നെ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടാവും. 17 യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവൻ. പറയാണ്, വിശുദ്ധ ഭക്തൻ ഭൗതിക ലാഭനഷ്ടങ്ങളില് സന്തോഷിക്കുകയോ സന്തപിക്കുകയോ ഒന്നും ചെയ്യില്ല. ശിഷ്യനെയോ മകനെയോ ലഭിക്കണം എന്നൊട്ട് ആഗ്രഹിക്കാറുമില്ല. തനിക്ക് പ്രിയപ്പെട്ടവ നഷ്ടപ്പെടുമ്പോ ദുഃഖമുണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ഏതാപത്തും ചുമക്കാൻ തയ്യാറാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയനാണ് എന്ന് പറയാണ്. അപ്പോ ഇവിടെ നോക്കൂ, പിക്ചറിലെ പ്രഹ്ലാദനെ സ്വന്തം പിതാവ് തന്നെ വധിക്കാൻ നോക്കുകയാണ് അല്ലെ. മദയാനയെ കൊണ്ട് ചവിട്ടിക്കും, അസുരന്മാരെ കൊണ്ട് കുന്തം കൊണ്ട് കുത്തും അല്ലെ, സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിക്കും, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വലിച്ചെറിയും. ആ ഭക്തനായിട്ടുള്ള ആ ഭക്തോത്തമനായിട്ടുള്ള ആ പ്രഹ്ലാദിന് ഒരു ഭയവും ഇല്ല. ഭഗവാൻ എന്നെ എപ്പോഴും സംരക്ഷിച്ചോളും എന്നുള്ള ആ ഉറപ്പുണ്ട് അല്ലെ. ഒരാൾക്കും ഉപദ്രവം ഒന്നും ഏൽപ്പിക്കാൻ സാധിച്ചില്ല. അതാണ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. 18, 19 സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാന അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എപ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ. അപ്പൊ എന്തൊക്കെ വേണം? ദ്വന്ദ്ങ്ങൾ ഉണ്ടാവരുത്. മിത്ര ആയാലും ശത്രു ആയാലും സമഭാവനയോടെ. അതുപോലെ ആദരവ് കിട്ടിയാലും അനാദരവായാലും ഒരു വ്യത്യാസവും ഇല്ല. യശസ് ആയിക്കോട്ടെ ദുഷ്കീർത്തി ആയിക്കോട്ടെ, എല്ലാ ദ്വന്ദ്ങ്ങളെയും ഒരേ വിധം കൈക്കൊള്ളും. പിന്നെയോ അസത്സംഗത്തിൽ നിന്ന് മുക്തനാവുക എന്ന് പറഞ്ഞാൽ ദുർജനങ്ങളുമായിട്ടുള്ള സംഘത്തിൽ നിന്ന് ഒഴിവാവുക അല്ലെ. ഭക്തരുമായിട്ട് വേണം സംഘം ചെയ്യാൻ. മൗനി എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കാം, അല്ലാതെ വേറെയുള്ള ജൽപ്പനങ്ങളൊക്കെ ഒഴിവാക്കുക, പരദൂഷണം അല്ലെ. ഈ ഭൗതികരുമായിട്ട് വ്യവഹരിക്കുമ്പോൾ അങ്ങനത്തെ വാക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാ സംസാരിക്കേണ്ടി വരിക. അപ്പൊ അതൊക്കെ ഒഴിവാവാനായിട്ട് മൗനിയാവുക, ജ്ഞാനത്തിൽ ഉറച്ചവനാവുക, സദാ സംതൃപ്തനാവുക. എന്ന് വെച്ചാൽ നമുക്ക് എന്താണോ ലഭ്യമായിട്ടുള്ളത് അതിൽ നമ്മൾ സംതൃപ്തരാവണം. ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വീട് നോക്കണ്ടെന്നല്ല, വല്ലാണ്ട് അറ്റാച്ച്ഡ് ആവരുത് ഒന്നിനോടും. അങ്ങനെ ആയിട്ട് എപ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഇപ്പൊ ദ്വന്ദ്വാതീതനാവണം അല്ലേ. പിന്നെയോ അസത് സംഘം പാടില്ല. പിന്നെ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവനായിട്ട് സംതൃപ്തനായിട്ട് ഗൃഹത്തോടും മറ്റ് ഭൗതികതയോടൊക്കെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എല്ലാത്തരം ദുസ്സംഗങ്ങളിൽ നിന്നും മുക്തനാണ് ഭക്തൻ. ചിലപ്പോൾ സ്തുതി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ആക്ഷേപമായിരിക്കും അല്ലെ. ഇപ്പൊ ക്ഷമാശീലനായിരിക്കണം. കൃഷ്ണനെ കുറിച്ച് അല്ലാതെ സംഭാഷണം ഉണ്ടാവില്ല. മൗനി എന്ന് പറഞ്ഞ ഏതവസ്ഥയിലും സന്തുഷ്ടനായിരിക്കും. നല്ല ഭക്ഷണമോ താമസ സൗകര്യമോ ഒന്നും ഇച്ഛിക്കില്ല. തന്റെ നിശ്ചയത്തിനും ജ്ഞാനത്തിലും ഉറച്ചു നിൽക്കും. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തില്
ഏർപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ. ഇവിടെ കൊടുത്ത പിക്ചർ നോക്കൂ. ഇത് അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ്, ശ്രീമദ് ഭാഗവതത്തിലുള്ള. ഇപ്പൊ അംബരീഷ് മഹാരാജാവ് ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന് ധാരാളം ചുമതലകൾ ഉള്ളപ്പോഴും അദ്ദേഹം നവധാ ഭക്തി സാധനകള്, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നുള്ള എല്ലാ ഭക്തി സാധനകളോടെ അദ്ദേഹം ജീവിച്ചു വന്നു. അങ്ങനെ അദ്ദേഹം ഒരിക്കല് പത്നിയും ഒരുമിച്ച് ദ്വാദശി, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പുറപ്പെടുകയാണ്. അങ്ങനെ ചെയ്തു. എല്ലാം വ്രതമൊക്കെ പര്യവസാനിക്കാറായി. ആ വേളയില് പാരണ എന്ന് വെച്ചാ, പാരണ കഴിക്കുക എന്ന് പറഞ്ഞാൽ വ്രത അന്ത്യ ഭോജനം എന്നാ പറയാ പാരണ എന്നുള്ളതിന്. അപ്പൊ അങ്ങനെ ആ വ്രത അന്ത്യ ഭോജനം പാരണ, അത് ഇന്ന സമയത്ത് മുഹൂർത്തമൊക്കെ ഉണ്ട് അതിന്, ആ സമയത്ത് ചെയ്യണം എന്നാ. അങ്ങനെ അദ്ദേഹം പാരണ കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴ് ദുർവാസ മഹർഷി കുറെ പരിവാരങ്ങളെ ശിഷ്യരും കൂടി വരികയാണ്. അങ്ങനെ വന്നപ്പോ പറഞ്ഞു, ഇന്നത്തെ പുണ്യദിനത്തില് അങ്ങയെപ്പോലുള്ള മഹാത്മാവ് ആഗതനായി, എനിക്ക് എന്റെ സൗഭാഗ്യാണ്, എന്റെ ഭഗവത് കൃപയാണ് എനിക്ക് എന്ന് പറഞ്ഞു. അങ്ങ് പാരണ കഴിക്കാൻ വരൂ എന്ന് പറഞ്ഞു. അല്ല, ഞാൻ ദൂരയാത്ര കഴിഞ്ഞ് വരുന്നതാണ്, സ്നാനാദികൾ കഴിക്കണം. ഓ ശരി. അങ്ങനെ അദ്ദേഹം യമുനയിൽ പോയിട്ട് സ്നാനാദികളൊക്കെ ചെയ്ത് വരാൻ വേണ്ടി പോയി. വരുന്നില്ല, തിരിച്ചു വരുന്ന കാണാനില്ല. അപ്പൊ ഇവിടെ പാരണ കഴിക്കേണ്ട സമയം അതിക്രമിച്ചു. അപ്പൊ ഒരു വർഷത്തെ ആ വ്രതം പരിസമാപ്തിയിലെത്തുമ്പോ പരിപൂർണത കിട്ടണമെങ്കിൽ സമയത്തിന് പാരണ ചെയ്യണം. അപ്പോ ഗുരുക്കന്മാര് പറഞ്ഞു, കുഴപ്പമില്ല, ഒരു തുള്ളി വെള്ളം അങ്ങനെ പാരണ കഴിച്ചോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പാരണ കഴിച്ച് കൈ കഴുകുന്ന വേളയില് ദുർവാസ കോപിഷ്ഠനായിട്ട് വരികയാണ്. എന്നെ അപമാനിച്ചു, അതിഥിയായിട്ട് ഞാനുള്ളപ്പോ എന്നെ കൂട്ടാതെ പാരണ കഴിച്ചു അല്ലേ എന്ന് പറഞ്ഞ് ജഡ എടുത്ത് നിലത്തടിച്ച്. അപ്പൊ അവിടുന്ന് കൃത്തിക വന്നു, ഒരു ഘോര രൂപിണിയായിട്ടുള്ള, അത് അവിടെ കാണാം. കൃത്തിക വന്നിട്ട് തീ തുപ്പിക്കൊണ്ടാ വരണത്. വന്നു നേരെ അംബരീഷ് രാജാവിന്റെ നേരേക്കാ വരുന്നത്. അംബരീഷ് രാജാവ് ഒട്ടും ഭയമില്ല, ഒരടി പോലും കാല് പിന്നോട്ട് വെച്ചില്ല, അവിടെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ ആ ഭഗവാന്റെ ആ ചക്രം പുറപ്പെട്ടു വന്ന് ആ കൃത്തികയെ കൊല്ലാണ്. കൃത്തികയെ വധിച്ചിട്ട് പിന്നെയും ആ ചക്രത്തിന് കോപം തീർന്നില്ല. നേരെ ദുർവാസാവിന്റെ നേരെ ചെന്നു ചക്രം. ആ ദുർവാസ ഭയന്ന് ഓടി എവിടേക്കോ ഓടിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ശിവന്റെ അടുത്ത് പോയി, ബ്രഹ്മാവിന്റെ അടുത്ത് പോയി. അവരൊന്നും പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും രക്ഷിക്കാനാവില്ല. അങ്ങനെ വിഷ്ണുവിന്റെ അടുത്ത് പോയി. അപ്പൊ വിഷ്ണു പറഞ്ഞു, ഇതിപ്പോ ഞാനല്ല ചെയ്തത്, ഇതിപ്പോ ചക്രം ഇപ്പോ എന്റെ ഭക്തന്റെ സംരക്ഷണത്തിലാ, അത് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. എന്താണ്, അംബരീഷ് മഹാരാജാവിനോട് തന്നെ പറയണം, എന്നാലേ ഈ ചക്രം അടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദുർവാസ തിരിച്ചു ഓടി വന്ന് അംബരീഷ് രാജാവിന്റെ കാൽക്കല് വീഴാണ്. അപ്പൊ അംബരീഷ് രാജാവിന് ലജ്ജ തോന്നി. മഹാത്മാവായിട്ടുള്ള ഈ മുനി അയ്യോ എന്റെ കാൽക്കല് വീഴണൂല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രണമിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്ത എന്തെങ്കിലും പുണ്യം ഉണ്ടെങ്കിൽ ഈ ബ്രാഹ്മണന്റെ നേരെ വന്ന ഈ ചക്രം ശാന്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. അപ്പോ ആ ചക്രം അടങ്ങി തിരിച്ചുപോയി. അങ്ങനെ ദുർവാസാവിന് തോന്നി, ഇത്രയും ഭക്തന്മാർക്ക് ഇങ്ങനെ സാധിക്കുള്ളൂ, അവരെ ഉപദ്രവിക്കാൻ നോക്കിയാൽ പോലും അവർക്ക് മറ്റുള്ളവരോട് ഒരു ദേഷ്യവും ഇല്ല. അങ്ങനെ രണ്ടുപേരും ആഹാരമൊക്കെ കഴിച്ചു. വേണ്ട വിധത്തിൽ മുനിയെ സൽക്കരിച്ചു രാജാവ്. അങ്ങനെ അംബരീഷ് രാജാവിന്റെ കഥ. 20ാമത്തെ ശ്ലോകം. യേതു ധർമ്മ്യാ അമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ മാർഗം, ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. അപ്പൊ എന്താ പറയണേ, ഇതുവരെ പറഞ്ഞ പ്രകാരം പ്രവർത്തിക്കുന്നവരെയൊക്കെ ഭഗവാന് ഏറ്റവും ഇഷ്ടാന്ന്. ഈ അധ്യായത്തില് ഭഗവാനെ സമീപിക്കേണ്ടതിന്
ഉതകുന്ന അതിനുതകുന്ന അതീന്ദ്രിയ സേവനമാകുന്ന പ്രക്രിയയൊക്കെ നമുക്ക് വിവരിച്ചു തരികയാണ് ഉണ്ടായത്. അപ്പൊ ഏത് മാർഗത്തിലൂടെ? ആദ്യം ബുദ്ധിയോഗം പറഞ്ഞു, പിന്നെ എന്താ പറഞ്ഞേ, പിന്നെ ഭക്തി യോഗം പറഞ്ഞു, പിന്നെ കർമ്മയോഗം പറഞ്ഞു, കർമ്മഫലത്യാഗം പറഞ്ഞു, പിന്നെ ജ്ഞാന മാർഗം പറഞ്ഞു അല്ലെ. അങ്ങനെ പല മാർഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം എന്ന് പറഞ്ഞു. ഭഗവാന് പ്രിയ ഭക്തര് എങ്ങനെയുണ്ടാവും എന്ന് 13ാമത്തെ ശ്ലോകം മുതൽ 20ാമത്തെ ശ്ലോകം വരെ അത് പറഞ്ഞു തന്നു. അപ്പൊ ഭക്തിയിലേക്ക് കൈ പിടിച്ചുയർത്തുന്ന ഈ അധ്യായം കണ്ടു നമ്മള്. അതിനുശേഷം അടുത്തത് എന്താണ്? ക്ഷേത്രജ്ഞ യോഗം എന്നുള്ള അടുത്ത 13ാം അധ്യായം നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. പിന്നീട് സൗണ്ട് ക്ലിയർ ആയോ? ക്ലിയർ ആയി മാതാജി. ആയില്ലേ? ഓ ആയിക്കോട്ടെ. അപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. നമസ്തേ മാതാജി. ആ പറയൂ. ചിത്രം കാണിച്ച ആനയുടെയും ഒക്കെ ചിത്രം കാണിച്ചാല് ആ മരം എന്ന് പറഞ്ഞ ആ ജീവിതത്തിന്റെ ജന്മം എന്നാണോ ഉദ്ദേശിക്കണേ? ആ മരം ഈ ജന്മമാണ്, നമ്മുടെ ഈ ജന്മമാണത്. ഈ ജന്മത്തില് നമുക്ക് എന്തൊക്കെ അനുഭവിക്കാനുണ്ടോ? മുൻ ജന്മങ്ങളിലെ കർമ്മഫലവും കൊണ്ടാ നമ്മൾ പറഞ്ഞത്. വെറും ബ്ലാങ്ക് പേപ്പർ ആയിട്ടല്ല നമ്മൾ ജനിച്ചു വരുന്നത്. കഴിഞ്ഞ പല കോടി ജന്മങ്ങളിലെ ആ സഞ്ചിതമായിട്ടുള്ള കർമ്മഫലങ്ങളും കൊണ്ടാണ് ഒരു ജീവാത്മാവ് ഈ ശരീരം എടുക്കുന്നത്. അപ്പോ ആ കഴിഞ്ഞ ജന്മകർമ്മമൊക്കെ ആനയാണ്. ഈ ജന്മമാണ് ആ മരം. എലികള് രാവും പകലും. കിണറ് ഈ ജന്മ കർമ്മഫലം. ഞാൻ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലാണെന്ന് അല്ലേ? കഴിഞ്ഞ ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ? ചോദ്യോത്തരം പറഞ്ഞോളൂ. എന്നാ ഒന്നാമത്തെ ചോദ്യം വായിച്ചോളൂ. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ആർക്കാ? എന്റെ വ്യക്തി രൂപത്തിൽ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറച്ച് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര്. അടുത്തത് ഭക്തിയോഗവും ജ്ഞാനയോഗവും ശക്തി കൂടുതൽ. അല്ല, ഭക്തി യോഗമാണോ യോഗിയാണോ ചോദിച്ചേക്കണേ? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം. ഭക്തിയോഗം നമുക്കറിയാം അല്ലെ. എപ്പോഴും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭക്തിയുത സേവനം ചെയ്യുന്ന ആളാണ് ഒരു ഭക്തിയോഗത്തില് ചരിക്കണ ആള്. ജ്ഞാനയോഗി എങ്ങനെയാണ്? ജ്ഞാനയോഗി എന്ന് പറഞ്ഞാൽ ഏതിലും ഭഗവാനെ ദർശിച്ചുകൊണ്ട് അല്ലെ. ഇപ്പൊ ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ഭാവത്തെ ലക്ഷ്യമാക്കിയിട്ടാണ് അവര് മുന്നേറുന്നത്. അങ്ങനെയുള്ളവരാണ് ജ്ഞാനയോഗികള്. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര് ഭക്തിയോഗം ഉള്ളവര്. മറ്റവര് ആ അവ്യക്ത രൂപത്തില് ഭഗവാനെ ഉപാസന ചെയ്തുകൊണ്ട് മുന്നേറുന്നവര് ജ്ഞാനയോഗികള്. മാതാജി ലീവ് ചെയ്തോട്ടെ? ചെയ്തോളൂ. ആർഷ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? എന്താണ്? ഭഗവാന് ആധികാരികമായ ഒരു രൂപം അല്ലെ, വിഗ്രഹ രൂപമുണ്ട്. അതിലൂടെ ഭഗവാൻ നമ്മുടെ സമർപ്പണമൊക്കെ സ്വീകരിക്കും. അപ്പൊ അതുപോലെ തിരിച്ച് ഭഗവാൻ അതിലൂടെ തന്നെയാണ് നമുക്ക് അനുഗ്രഹമൊക്കെ നൽകുന്നത്.
8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ആ പല പല മാർഗങ്ങളാണ് പരിപൂർണതയ്ക്കുള്ള പല പല മാർഗങ്ങളല്ലേ പറഞ്ഞത്? പരിപൂർണതയിലേക്കുള്ള പല മാർഗങ്ങൾ മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ ബുദ്ധിയോഗം പറഞ്ഞു, രണ്ടാമത് ഏതാ പറഞ്ഞ ഭക്തി യോഗം പറഞ്ഞു, പിന്നെ കർമ്മയോഗം പറഞ്ഞു, കർമ്മഫല ത്യാഗം പറഞ്ഞു, ജ്ഞാനയോഗം പറഞ്ഞു, ധ്യാനയോഗം പറഞ്ഞു, പിന്നെയോ കർമ്മ ഫലത്യാഗം. അങ്ങനെയുള്ള മാർഗം. ഒന്നും കൂടി പറയോ മാതാജി, ഒന്നും കൂടി പറയോ? ഒന്നുകൂടി പറയാം. ആദ്യം പറഞ്ഞ ആദ്യത്തെ ശ്ലോകത്തിലുള്ളത് ബുദ്ധിയോഗം, അതെ, ഭക്തിയോഗം, കർമ്മയോഗം, കർമ്മയോഗം, പിന്നെ ധ്യാനം, കർമ്മഫലത്യാഗം. ധ്യാനം, ധ്യാനയോഗം പറഞ്ഞു ധ്യാനയോഗം. ചെറുതായിട്ട്. ജ്ഞാനിയാണ് പിന്നെ ധ്യാനയോഗിയായി മാറുന്നത്. ജ്ഞാനയോഗം കിട്ടിക്കഴിഞ്ഞ ധ്യാനം പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ പിന്നെ എങ്ങനെയുള്ള ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. അത് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലുണ്ട്. അതിൽ നിന്നൊക്കെ ചെറുതായിട്ട് എഴുതണം. ആ ഭഗവാന്റെ പ്രിയ ഭക്തനാവാനുള്ള വഴികളാ പറഞ്ഞു തന്നേക്കണേ. അതൊക്കെ നമ്മൾ നോക്കി അതുപോലെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മൾക്കും ഭഗവാന്റെ പ്രിയ ഭക്തരാവാം. സാധിക്കും. ആ മത്സരം എല്ലാവരും സുഹൃത്തായിരിക്കുക, സുഖദുഃഖങ്ങളിൽ കൈക്കൊള്ളുക, ക്ഷമാശീലമായിരിക്കുക. അതെ, ബുദ്ധി ഉണ്ടാക്കും. അത് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലും അതിനുള്ള മാർഗം തന്നെയാ പറയുന്നത്. ഭഗവാന്റെ പ്രിയ ഭക്തൻ, ഭഗവാന്റെ ഇഷ്ടം പിടിച്ചു പറ്റണമെങ്കിൽ അതൊക്കെ പ്രാക്ടീസ് ചെയ്തോളൂ. അതെ അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാൻ? വേറെന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ഹരേ കൃഷ്ണ. ജൂലി മാതാജി എല്ലാവരുടെയും ഒക്കെ കിട്ടിയോ? അറ്റൻഡൻസ് ഒക്കെ ഓക്കെ ആണോ? ഓക്കെയാണ് മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെല്ലാം വന്നിട്ടുണ്ട്. ആ ഇനി 6 ദിവസം കൂടിയേ ഉള്ളൂ. നമ്മള് കൗണ്ട് ഡൗൺ തുടങ്ങി. പോയെന്ന് മനസ്സിലായില്ല. അതെ, അതാ ഭഗവത് കാര്യങ്ങൾ കേൾക്കുമ്പോ അങ്ങനെയാ, സമയം പോണത് അറിയില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.